അനുഗ്രഹമേകുന്ന സമയമിതാ അപ്പത്തിൻ രൂപമായിതാ ദിവ്യദാനങ്ങൾ നൽകുന്നു അനന്തമായി ഈ സ്നേഹത്തെ ആരാധിക്കുന്നു പാരാഗി ആരാധിക്കുന്നു ദൈവമേ ഓസ്തിയാം ദിവ്യ സ്നേഹമേ ആരാധിക്കുന്നു ദൈവമേ ഓസ്തിയാം ദിവ്യ സ്നേഹമേ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ ആത്മാവോടും കൂടെ പ്രിയ സഹോദരെ, ദിവ്യരഹസ്യങ്ങൾ കൊണ്ടാടുന്നതിന് നാം യോഗ്യരാകേണ്ടതിനായി നമ്മുടെ പാപങ്ങൾ നമുക്ക് ഏറ്റുപറയാം. സർവശക്തനായ ദൈവത്തോടും സഹോദരരെ നിങ്ങളോടും ഞാൻ ഏറ്റുപറയുന്നു. എന്തെന്നാൽ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാൽ ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തു പോയി. എന്റെ പിഴ, എന്റെ പിഴ, എന്റെ വലിയ പിഴ. ആകയാൽ നിത്യനികയായ പരിശുദ്ധമറിയത്തോടും എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും സഹോദരരെ നിങ്ങളോടും ഞാൻ അപേക്ഷിക്കുന്നു. എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. സർവശക്തനായ ദൈവം കനിഞ്ഞ് നമ്മുടെ പാപങ്ങൾ പൊറുത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ. കുഞ്ഞാടേ
സാധനം ദൈവത്തിൻ സൂനുവേ അങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു. ലോകത്തിൻ പാപനിഹന്താവേ കാരുണ്യം തൂകണേ ഞങ്ങളിൽ, ലോകത്തിൻ പാപനിഹന്താവേ ഞങ്ങൾ തൻ പ്രാർത്ഥന കേൾക്കണേ. നിത്യപിതാവിൻ്റെ പാർശ്വത്തിൽ നേർവലം പാകത്തിരുന്നിടും ഞങ്ങൾ തൻ രക്ഷകനേശുവേ, കാരുണ്യം തൂകണേ ഞങ്ങളിൽ. സത്യസ്വരൂപൻ പിതാവുതൻ നിത്യമഹിമാവിൻ തേജസ്സിൽ, പാവന പാവുതൻ ഐക്യത്തിൽ വാഴുന്ന ക്രിസ്തുവമേശുവേ, അങ്ങു മാത്രം പരിപാവനൻ അങ്ങു തനേകനം നാഥനും, അങ്ങു മാത്രം പരമോന്നതൻ ത്രിത്വൈക ദൈവമഹത്വത്തിൽ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, അങ്ങേ പുത്രൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള പുണ്യങ്ങളാൽ അങ്ങ് ഞങ്ങളെ അലങ്കരിക്കുകയും സ്നേഹത്താൽ ജ്വലിപ്പിക്കുകയും ചെയ്യണമേ. അവിടുത്തെ സാദൃശ്യത്തിലൊന്നായിത്തീർന്ന് നിത്യരക്ഷയിൽ പങ്കാളികളാകുവാൻ ഞങ്ങൾ അർഹരാകുമാറാകട്ടെ. അങ്ങയോടുകൂടെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എന്നെന്ന് ദൈവമായി ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശു ക്രിസ്തു വഴി ഈ പ്രാർത്ഥന കേട്ടരുളേണമേ. ആമേൻ. ഒന്നാം വായന എസെക്കിയാൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന്. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ തന്നെ എൻ്റെ ആടുകളെ അന്വേഷിച്ച് കണ്ടുപിടിക്കും. ആടുകൾ ചിതറിപ്പോയാൽ ഇടയനവയെ അന്വേഷിച്ചിറങ്ങും. അതുപോലെ ഞാൻ എൻ്റെ ആടുകളെ അന്വേഷിക്കും. കാറു നിറഞ്ഞ അന്ധകാരപൂർണമായ ദിവസം ചിതറിപ്പോയ ഇടങ്ങളിൽ നിന്നെല്ലാം ഞാൻ അവയെ വീണ്ടെടുക്കും. ജനതകളുടെ ഇടയിൽ നിന്ന് ഞാൻ അവയെ കൊണ്ടുവരും. രാജ്യങ്ങളിൽ നിന്ന് ഞാൻ അവയെ ഒരുമിച്ച് കൂട്ടും. സ്വദേശത്തേക്ക് അവയെ ഞാൻ കൊണ്ടുവരും. ഇസ്രായേലിലെ മലകളിലും നീരുറവുകൾക്കരികിലും മനുഷ്യവാസമുള്ള എല്ലാ ഇടങ്ങളിലും ഞാൻ അവയെ മേയ്ക്കും. നല്ല പുൽത്തകിടികളിൽ ഞാൻ അവയെ മേയ്ക്കും. ഇസ്രായേലിലെ ഉയർന്ന മലകളിലായിരിക്കും അവയുടെ മേച്ചിൽ സ്ഥലങ്ങൾ. അവിടെ നല്ല മേച്ചിൽ സ്ഥലത്ത് അവ കിടക്കും. ഇസ്രായേൽ മലകളിലെ സമൃദ്ധമായ പുൽത്തകിടിയിൽ അവ മേയും. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ തന്നെ എൻ്റെ ആടുകളെ മേയ്ക്കും. ഞാൻ അവയ്ക്ക് വിശ്രമസ്ഥലം നൽകും. നഷ്ടപ്പെട്ടതിനെ ഞാൻ അന്വേഷിക്കും. വഴിതെറ്റിപ്പോയതിനെ ഞാൻ തിരികെ കൊണ്ടുവരും. മുറിവേറ്റതിനെ ഞാൻ വെച്ച് കെട്ടും. ബലഹീനമായതിനെ ഞാൻ ശക്തിപ്പെടുത്തും. കൊഴുത്തതിനെയും ശക്തിയുള്ളതിനെയും ഞാൻ സംരക്ഷിക്കും. നീതിപൂർവം ഞാൻ അവയെ പോറ്റും. കർത്താവിൻ്റെ വചനം. ദൈവത്തിന് നന്ദി. പ്രതിവചന സങ്കീർത്തനം. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാകുകയില്ല. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാകുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമം അരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. കർത്താവാണ് എൻ്റെ ഇടയൻ, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാകുകയില്ല, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. തൻ്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കുന്നു. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വലയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു.
കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. എൻ്റെ ശത്രുക്കളുടെ മുൻപിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്ന്, സഹോദരരെ, നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. നാം ബലഹീനരായിരിക്കെ നിർണയിക്കപ്പെട്ട സമയത്ത് ക്രിസ്തു പാപികൾക്ക് വേണ്ടി മരിച്ചു. നീതിമാനു വേണ്ടി പോലും ആരെങ്കിലും മരിക്കുക പ്രയാസമാണ്. ഒരുപക്ഷേ ഒരു നല്ല മനുഷ്യന് വേണ്ടി മരിക്കാൻ വല്ലവരും തുനിഞ്ഞെന്നു വരാം. എന്നാൽ നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ നമ്മോടുള്ള തൻ്റെ സ്നേഹം ദൈവം പ്രകടമാക്കിയിരിക്കുന്നു. ആകയാൽ ഇപ്പോൾ അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട നാം അവൻ മൂലം ക്രോധത്തിൽ നിന്ന് രക്ഷിക്കപ്പെടുമെന്നത് തീർച്ചയാണല്ലോ. നാം ശത്രുക്കളായിരുന്നപ്പോൾ അവിടുത്തെ പുത്രൻ്റെ മരണത്താൽ ദൈവവുമായി രമ്യതപ്പെട്ടതിന് ശേഷം അവൻ്റെ ജീവൻ മൂലം രക്ഷിക്കപ്പെടുമെന്നതും തീർച്ച. മാത്രമല്ല, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വഴി നാം ദൈവത്തിൽ അഭിമാനിക്കുകയും ചെയ്യുന്നു. അവൻ വഴിയാണല്ലോ നാം ഇപ്പോൾ അനുരഞ്ജനം സാധിച്ചിരിക്കുന്നത്. കർത്താവിൻ്റെ വചനം. ദൈവത്തിനു നന്ദി. നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുഖം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. കർത്താവ് നിങ്ങളോടുകൂടെ. ആത്മാവോടും കൂടെ. വിശുദ്ധ ലൂക്കായുടെ വിശുദ്ധ സുവിശേഷത്തിൽ നിന്നുള്ള വായന. കർത്താവേ, അങ്ങേക്ക് മഹത്വം. അക്കാലത്തെ യേശു ഫരീസേയരോടും നിയമജ്ഞരോടും ഈ ഉപമ പറഞ്ഞു, നിങ്ങളിൽ ആരാണ് തനിക്ക് 100 ആടുകളുണ്ടായിരിക്കെ അവയിലൊന്ന് നഷ്ടപ്പെട്ടാൽ 99 മരുഭൂമിയിൽ വിട്ടിട്ട് നഷ്ടപ്പെട്ടതിനെ കണ്ടുകിട്ടുവോളം തേടിപ്പോകാത്തത്? കണ്ടുകിട്ടുമ്പോൾ സന്തോഷിച്ച് അതിനെ തോളിലേറ്റുന്നു. വീട്ടിലെത്തുമ്പോൾ അവൻ കൂട്ടുകാരെയും അയൽവാസികളെയും വിളിച്ചുകൂട്ടി പറയും, നിങ്ങൾ എന്നോടുകൂടെ സന്തോഷിക്കുവിൻ, എൻ്റെ നഷ്ടപ്പെട്ട ആടിനെ കണ്ടുകിട്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ അനുതാപം ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെക്കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്നൊരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കർത്താവിൻ്റെ സുവിശേഷം. ക്രിസ്തുവേ, സ്തുതി. ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, തിരുഹൃദയത്തെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ഓരോ ദിവസവും നമ്മൾ ഉണർന്നെഴുന്നേൽക്കുന്നതും ഉറങ്ങാൻ കിടക്കുന്നതൊക്കെ ഈ തിരുഹൃദയത്തിൻ്റെ പ്രതിഷ്ഠയുടെ ചുവട്ടിലാണ്, അല്ലെങ്കിൽ ആ ഒരു പ്രാർത്ഥനയുടെ ബലത്തിലാണ് നമ്മളൊക്കെ നമ്മുടെ വീടുകളിൽ സ്വസ്ഥമായിട്ട് സുരക്ഷിതമായിട്ട് ജീവിക്കുന്നത്. ഹൃദയത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ ഓരോ ദിവസവും അറിഞ്ഞുമറിയാതെയൊക്കെ സ്വീകരിക്കുന്നവരാണ് നമ്മൾ. ഒരിക്കൽ ഒരു കുഞ്ഞും അപ്പനും ഇങ്ങനെ ഇരിക്കുകയാണ്. ആ കുഞ്ഞ് ഒരു ലോക ഭൂപടത്തിൻ്റെ പടത്തിൽ ഇങ്ങനെ നോക്കിക്കൊണ്ട് അപ്പനോട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ
ഈ ലോകത്തെ ഇങ്ങനെ വരയൊക്കെ ഇട്ട് മുറിച്ച് ഭാഗിച്ചത് ആരാണ്? അപ്പൻ സാധാരണക്കാരനായ ഒരു അപ്പനാണ്. അപ്പം പറഞ്ഞു, എനിക്കറിയില്ല കുഞ്ഞെ, പക്ഷെ ഒന്നെനിക്കറിയാം, അത് ദൈവം ആയിരിക്കില്ല. കാരണം ദൈവത്തിന് എപ്പോഴും വിശാലതയാണ് ഇഷ്ടം. ദൈവത്തിൻ്റെ ഹൃദയം വളരെ വിശാലമാണ്. മനുഷ്യരായിരിക്കും അവരുടെ സങ്കുചിതമായ മനസ്സുകൊണ്ട് ഇങ്ങനെ അതിർത്തികളും വരമ്പുകളും വേലികളൊക്കെ കെട്ടിത്തിരിച്ചത്. അങ്ങനെ അതിർത്തികളില്ലാത്ത, വേലികളില്ലാത്ത, എല്ലാവരെയും സ്നേഹിക്കുന്ന, സ്വീകരിക്കുന്ന ഒരു ഹൃദയത്തിൻ്റെ ഓർമ്മയുടെ മുൻപിൽ നമ്മളിങ്ങനെ സന്തോഷത്തോടെ നിൽക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് ഓരോ വർഷവും കടന്നു പോകുന്ന ഒരു തിരുനാളായിട്ട് മാത്രമല്ല ഈ തിരുഹൃദയ തിരുനാൾ കടന്നു വരേണ്ടത്. എൻ്റെ ഹൃദയവും ദൈവത്തിൻ്റെ ഹൃദയവും അതിനെ ഒന്ന് താരതമ്യപ്പെടുത്തി, ഞാനിപ്പോൾ കർത്താവിൻ്റെ ഹൃദയത്തോട് എത്രമാത്രം അടുത്ത് എത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുന്നത് പോലെ എൻ്റെ ഹൃദയം അങ്ങയുടെ തിരുഹൃദയം പോലെ ആക്കണമേ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഇത്രയേറെ വർഷങ്ങൾ കഴിയുമ്പോൾ ഈശോയുടെ ഹൃദയത്തോട് കുറച്ചെങ്കിലും അടുക്കാനായിട്ട്, താരതമ്യപ്പെടാനായിട്ട് എൻ്റെ ഹൃദയത്തിന് സാധിച്ചിട്ടുണ്ടോ എന്ന് ചിന്തിക്കേണ്ട ഒരു ദിവസം. അപ്പോൾ നമുക്കറിയാം ഈ തിരുഹൃദയത്തിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം മനസ്സിലാക്കണമെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ സ്വഭാവം മനസ്സിലാക്കണമെങ്കിൽ ബൈബിളിലൊരു ഉപമ നോക്കിയാൽ മതി. അഞ്ചപ്പവും 5000 പേരും അവർക്ക് കൊടുക്കുന്ന സമയത്ത് ശിഷ്യന്മാർ പറയുന്നുണ്ട്, കർത്താവെ ഇതെങ്ങനെ സാധിക്കും, ഇവിടെ ആകെ 5 അപ്പമുള്ളൂ. ആളുകളാണെങ്കിൽ ഇത്ര ഒരുപാട് പേരുണ്ട്, അവർ 3 ദിവസമായിട്ട് ഭക്ഷിച്ചിട്ടില്ല, ഇതുകൊണ്ട് എന്താകാനാണ്? അവരൊക്കെ അതിൻ്റെ പരിമിതികളെക്കുറിച്ചാണ് ചിന്തിക്കുക, ഇല്ലായ്മയെക്കുറിച്ച്. നമ്മളിപ്പോഴത്തെ കാലഘട്ടത്തിലാണെങ്കിൽ പറയും അതിനെ നെഗറ്റീവായിട്ടാണ് അവർ കമൻ്റൊക്കെ പറയുന്നത്, ഇത് നടക്കാൻ പോകുന്നില്ല, ഇതുകൊണ്ട് എന്ത് ചെയ്യാനാണ്. പക്ഷെ ദൈവം അവിടെ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അന്വേഷിക്കുന്നത് അതിൻ്റെ സാധ്യതകളെക്കുറിച്ചാണ്. അതുകൊണ്ടാണ് എല്ലാവരെയും ഇരുത്താനായിട്ട് കർത്താവ് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ സന്തോഷത്തോടെ അവർ ഇങ്ങനെ മടങ്ങിപ്പോകുന്നൊരു കാഴ്ച, അതാണ് ഈശോയുടെ ഹൃദയത്തിൽ ഏറ്റവും അധികം സന്തോഷമുണ്ടാക്കുന്നത്. കാരണം ഇവർ വിശന്നിരിക്കുകയാണെന്നും ഇവരെങ്ങനെ തിരിച്ച് ഭക്ഷണമില്ലാതെ വിട്ടു കഴിഞ്ഞാൽ ഇവർ വഴിയിൽ തളർന്നു വീഴുമെന്നൊക്കെ ചിന്തിക്കാനുള്ളൊരു ഹൃദയം ഈശോയ്ക്ക് മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്. മറ്റുള്ളവരെക്കുറിച്ച് ചിന്തയുള്ള ഒരു ഹൃദയം നമുക്കുണ്ടെങ്കിൽ നമുക്ക് പറയാനാകും നമ്മുടെ തിരുഹൃദയം, അല്ലെങ്കിൽ നമ്മുടെ ഹൃദയം തിരുഹൃദയത്തിൻ്റെ അടുത്തടുത്ത് വരുന്നുണ്ട്. കൂടെയുള്ളവർക്ക് വേണ്ടി ജീവൻ പോലും ത്യജിക്കാനായിട്ട്, റിസ്കുകൾ എടുക്കാനായിട്ട് തയ്യാറാകുന്ന ഒത്തിരി പേര് നമ്മുടെ കുടുംബങ്ങളിൽ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അവരൊക്കെ ജീവിക്കുന്ന തിരുഹൃദയങ്ങൾ തന്നെയാണ്. അപ്പോൾ മറ്റുള്ളവർ സങ്കടപ്പെടരുത്, അവർ ഒറ്റപ്പെടരുത്, അവരുടെ ജീവിതത്തിൽ നിരാശയുണ്ടാകരുത്, അവർ നശിച്ചു പോകരുത് എന്നുള്ള തീരുമാനങ്ങളോടെ, ആഗ്രഹങ്ങളോടെ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അതൊരു പക്ഷേ നമ്മുടെ നഷ്ടങ്ങൾ വരുത്തിയിട്ടാകാം, സങ്കടങ്ങൾ ഉണ്ടായിട്ടാകാം, എങ്കിലും മറ്റുള്ളവർക്ക് നന്മയുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഹൃദയവും മനസ്സും നമുക്കുണ്ടെങ്കിൽ നമ്മളൊക്കെ തിരുഹൃദയത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് സന്തോഷിക്കാനായിട്ട് സാധിക്കും. ഇതിനോട് ചേർത്ത് വയ്ക്കാനായിട്ട് സാധിക്കുന്ന 1-2 സംഭവങ്ങൾ, കഥകളൊക്കെ പറഞ്ഞിട്ട് ഈ തിരുഹൃദയത്തെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മളൊന്ന് ചുരുക്കുകയാണ്. ഇന്ദ്രൻ്റെയും ഒരു കുഞ്ഞുകുരുവിയുടെയും കഥ എങ്ങനെയാണ്? ഒരിക്കലൊരു വലിയ കാട്ടുതീയിൽ പെട്ടിട്ട് ആ നാടാകെയുള്ള കാട് ഇങ്ങനെ ചാമ്പലായിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കൊന്നും ചെയ്യാനായിട്ട് പറ്റാത്തൊരു സ്ഥിതി. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു കുഞ്ഞുകുരുവി അടുത്തുള്ള ഒരു കുളത്തിൽ പോയിട്ട് മുങ്ങി അത് പറന്ന് വന്ന് തീ പിടിച്ചൊരു സ്ഥലത്ത് ഇങ്ങനെ അതിൻ്റെ ദേഹം ഇങ്ങനെ കുടയുകയാണ്. അതിൻ്റെ കൊക്കിൽ ശേഖരിച്ചിട്ടുള്ള കുറച്ച് വെള്ളം അതിങ്ങനെ ഒഴിക്കുകയാണ്. ഒരു വട്ടമല്ല അത് വീണ്ടും വീണ്ടും പോയിട്ട് ഈ കുളത്തിൽ നിന്ന് വെള്ളമെടുത്ത് ഇങ്ങനെ തന്നെ ചെയ്യുകയാണ്. അപ്പോൾ ഇതൊക്കെ നോക്കി ദേവ രാജാവായിട്ടുള്ള ഇന്ദ്രനിങ്ങനെ നിൽക്കുകയാണ് ചിരിച്ച്. കുറേ നേരം കഴിയുമ്പോൾ ഈ കുഞ്ഞുകുരുവിയുടെ ചിറകിങ്ങനെ തളരുന്നുണ്ട്, ചൂടേറ്റിട്ട് അതിൻ്റെ ശരീരം ഇങ്ങനെ ക്ഷീണിക്കുന്നുണ്ട്. കുറച്ചുകൂടി കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ആ തീയുടെ ചൂട് കൊണ്ട് കത്തിപ്പോകും. അപ്പോൾ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന കുരുവിയോട് ഇന്ദ്രൻ പരിഹാസത്തോടുകൂടി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്തിനാണ് ഈ പാഴ്ശ്രമം? അപ്പോൾ കുരുവി വളരെ സങ്കടത്തോടെ പറയുന്നുണ്ട്, ഒറ്റ വാക്കുകൊണ്ട് ഇതൊക്കെ നിർത്താനായിട്ട് സാധിക്കുന്ന അങ്ങ് ഒന്നും ചെയ്യാതെ ഇങ്ങനെ നിസ്സംഗനായിട്ട് ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ എനിക്ക് പറ്റിയ കാര്യം ചെയ്യുകയാണ്. അവിടെ ആ കുരുവിയുടെ മുൻപിൽ നിൽക്കുമ്പോൾ ഇന്ദ്രൻ്റെ ഹൃദയം ആ കുരുവിയുടെ ഹൃദയത്തിനേക്കാൾ ചെറിയ ഒരു ഹൃദയമായിട്ട് പോകുന്നുണ്ട്.
ഈ കുഞ്ഞുകുരുവിയുടെ ഹൃദയമാകട്ടെ ദൈവത്തോളം വരുന്ന വിശാലമായൊരു ഹൃദയമായിട്ട് മാറുന്നു. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് എന്നെക്കൊണ്ട് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും എന്നാണ്. ആ ഒരു ചിന്തയൊക്കെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ഓർക്കുക, നമ്മളൊക്കെ ശിലാഹൃദയമുള്ളവരായിട്ട് മാറും. വചനത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റും, മാംസളമായൊരു ഹൃദയം നിനക്ക് ഞാൻ പകരം നൽകുമെന്ന്. ഈ മാംസളമായ ഹൃദയം നമുക്കൊക്കെ ജനിച്ചപ്പോൾ തന്നെ ഉണ്ട്, പക്ഷേ പതിയെ പതിയെ അതൊരു കഠിന ഹൃദയമായിട്ട് പാറ പോലെ ഉറച്ച ഒരു ഹൃദയമായിട്ട് മാറിയിട്ടുണ്ടോ എന്ന് ഈ ദിവസങ്ങളൊക്കെ നമ്മളൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. നമ്മളെക്കുറിച്ച് ചിലപ്പോൾ നമ്മുടെ കുടുംബാംഗങ്ങളൊക്കെ തന്നെ പറയും, എന്ത് ഉറച്ച മനസ്സാണ് ഇയാൾക്ക്, അല്ലെങ്കിൽ എന്ത് കഠിനമായിട്ടുള്ള ഹൃദയമാണ് ഇയാളുടേത്, എന്തൊക്കെ കാര്യങ്ങൾ കണ്ടിട്ടും ഇയാൾക്ക് ഒരനക്കമില്ലല്ലോ, അങ്ങനെയൊക്കെ പറയേണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. പതിയെ പതിയെ നമ്മളുടെ ഹൃദയം ശിലാതുല്യമായിട്ട് കല്ലുപോലെയുള്ള ഒരു ഹൃദയമായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ ഹൃദയം സ്വന്തമാക്കിക്കൊണ്ട് ജീവിക്കുന്ന ഒത്തിരി പേരെ നമ്മളെ സമൂഹത്തിൽ കാണാനായിട്ട് സാധിക്കും. നമ്മുടെ കുടുംബത്തിലും അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഈ രണ്ട് മൂന്ന് വർഷങ്ങൾക്കിടയിൽ സംഭവിച്ച കുറച്ച് കാര്യങ്ങൾ ഒന്ന് ഓർക്കാനായിട്ട് പരിശ്രമിക്കുകയാണ്. രണ്ട് വീഡിയോകൾ വളരെയധികം സോഷ്യൽ മീഡിയയിൽ പ്രചാരം നേടിയതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. ഒരു വീഡിയോ ഇങ്ങനെയാണ്, 16 വയസ്സുള്ള ഒരു മകൻ, അവൻ വലിയൊരു രോഗബാധിതനാണ്. ഈ ദിവസങ്ങളിൽ അവൻ്റെ ജീവിതം അവസാനിക്കുമെന്ന് ഡോക്ടർമാരൊക്കെ വിധി എഴുതിയിരിക്കുകയാണ്. അവന് ബൈക്കുകളോടൊക്കെ വലിയ ഒരു കമ്പമുണ്ട്. സൂപ്പർ ബൈക്കുകൾ കാണാനും അത് ഓടിക്കണമെന്നൊക്കെ അവന് വലിയ ആഗ്രഹമാണ്. പക്ഷേ പെട്ടെന്ന് തന്നെ ഇങ്ങനെയുള്ളൊരു രോഗം ബാധിച്ച് അവൻ ഇരിപ്പാണ്, വീൽചെയറിലാണ് അവൻ്റെ തുടർന്നുള്ള ജീവിതം മുന്നോട്ട് പോവുക. ഇപ്പോൾ ഇവനവൻ്റെ ആഗ്രഹം ഇവൻ്റെ മാതാപിതാക്കളോട് പറയുകയാണ്. അവർ അവരുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ചെയ്തു, എൻ്റെ മകൻ ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. ഒരു 3 സൂപ്പർ ബൈക്കുകൾ, അവർ ഹാർലി ഡേവിഡ്സൺ പോലെയുള്ള സൂപ്പർ ബൈക്കുകൾ ഞങ്ങളുടെ വീടിൻ്റെ മുൻപിലൂടെ പാസ് ചെയ്ത് പോകണമെന്ന് എൻ്റെ മകൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അവനത് വീൽചെയറിലിരുന്ന് കൊണ്ട് കണ്ട് സന്തോഷിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു പോസ്റ്റിട്ട് 2 ദിവസം കഴിയുമ്പോൾ നമ്മളൊക്കെ ഞെട്ടിപ്പോകുന്ന രീതിയിലുള്ള ഒരു ദൃശ്യമാണ് പിന്നീട് അതിൽ കാണിക്കുന്നത്. ഏതാണ്ട് 2000 വരുന്ന സൂപ്പർ ബൈക്കുകൾ ഇങ്ങനെ നിരന്ന് അവരുടെ വീടിൻ്റെ മുൻപിലൂടെ പോവുകയാണ്. ആ കാഴ്ച കാണുമ്പോൾ നമ്മുടെ കണ്ണ് മാത്രമല്ല ഹൃദയവും നിറയും, അത് നനയുകയും ചെയ്യും. അപ്പോൾ ദൈവത്തിൻ്റെ ഹൃദയം പോലെ വിശാല ഹൃദയമുള്ള ഒത്തിരി ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇങ്ങനെയുള്ള ചില സംഭവങ്ങൾക്ക് വേണ്ടി അവർ നഷ്ടമോർക്കാതെ അവരുടെ ജീവിതത്തിലെ തിരക്കുകളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഒരു ചെറിയ കുട്ടിക്ക്, അവർക്ക് പരിചയമില്ലാത്ത ഒരാൾക്ക് പോലും സന്തോഷം നൽകാനായിട്ടുള്ള അവരുടെ ഒരുമിച്ച് കൂടലുകൾ എത്ര സന്തോഷം നിറഞ്ഞതാണെന്ന് ഇന്നത്തെ ലോകം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളും ഒത്തിരി കാഴ്ചകൾ ഇങ്ങനെ കണ്ടതാണ്, പ്രളയത്തിൻ്റെ സമയത്തും കൊറോണയുടെ സമയത്തൊക്കെ. അതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ പഴയ ആ ഹൃദയത്തിൻ്റെ ഉടമകളായിട്ട് തന്നെ മാറുന്നുണ്ട്. നമുക്കതുകൊണ്ടൊരു വ്യത്യാസം വരുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു പ്രശ്നത്തിൻ്റെ കാരണമായിട്ട് നമ്മൾ കാണേണ്ടത്. ഇനി പ്രളയവുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയ ഒരു ചെറിയ ഒരു സിനിമ ഇങ്ങനെയാണ്. അപ്പോൾ അതിലൊരു കുഞ്ഞ് അവൻ്റെ ചേട്ടനെ വിളിച്ച് പറയുന്നുണ്ട്, ചേട്ട വേഗം വരണം, ഒരു സ്ഥലം വരെ പോകണം അത്യാവശ്യത്തിന്. അപ്പോൾ ഇവൻ്റെ കയ്യിലൊരു കുടുക്കയുണ്ട്. ആ കുടുക്കയിലിങ്ങനെ 4 സൈക്കിൾ എന്നെഴുതി വെച്ചിട്ടുണ്ട്. സൈക്കിൾ വാങ്ങുന്നതിന് വേണ്ടി അവനിങ്ങനെ കൂട്ടി വെച്ചിട്ടുള്ള കുറച്ച് തുട്ടുകളാണ്. അപ്പോൾ ഈ ചേട്ടൻ എന്തോ അത്യാവശ്യ കാര്യമാണെന്ന് വിചാരിച്ച് വരുന്നു. ഇവൻ കുടുക്കയെടുത്ത് ഇത് കാണിക്കുന്നു, ഇവർ പോവുകയാണ്. നമ്മൾ വിചാരിക്കും അവൻ സൈക്കിൾ വാങ്ങിക്കാനുള്ള തിടുക്കത്തിൽ ധൃതിയിൽ ഓടുകയാണെന്ന്. അവൻ പോകുന്നത് അടുത്തുള്ള ദുരിതാശ്വാസ ക്യാമ്പിലേക്കാണ്. അവിടെ ചെന്നിട്ട് ഈ കുടുക്ക അവിടെ ഏൽപ്പിച്ച് അവൻ്റെ മുഖം പോലും കാണിക്കാനായിട്ട് അവൻ തയ്യാറാകുന്നില്ല, തിരിച്ചു പോവുകയാണ്. അങ്ങനെ ഇറങ്ങി വരുമ്പോൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ തിരുഹൃദയത്തിൻ്റെ ഒരു ഛായ കാണാനായിട്ട് സാധിക്കും. നമ്മളും ഇതുപോലെ തന്നെ ഒത്തിരി കാര്യങ്ങൾ മറ്റുള്ളവരെ അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ അറിയാതെ തന്നെ ചെയ്യുന്നവരാണ്. പക്ഷെ അത് ഒരു ദിവസമോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു തിരുനാൾ നടക്കുമ്പോഴോ മാത്രമായിട്ട് ചുരുങ്ങുമ്പോഴാണ് നമ്മുടെയൊക്കെ ഒരു ബലഹീനത അവിടെ വ്യക്തമാക്കുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുന്ന കർത്താവേ, എൻ്റെ ഹൃദയം അങ്ങയുടെ തിരുഹൃദയം പോലെ ആക്കണമേ എന്നാണ്. തിരുഹൃദയം ഈ ഒരു തിരുഹൃദയ തിരുനാളിൽ മാത്രമല്ല അതിൻ്റെ സ്വഭാവം കാണിക്കുന്നത്, എല്ലാ സമയവും അങ്ങനെ തന്നെയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി സ്നേഹത്താൽ ഇടിച്ച് പ്രവർത്തിച്ച് പുറത്ത് വന്നിട്ടുള്ളൊരു ഹൃദയമാണ് തിരുഹൃദയം. അങ്ങനെയാണ് ഒരു പ്രസംഗത്തിൽ ഇങ്ങനെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, നമ്മുടെ ഹൃദയവും തിരുഹൃദയവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? കുഞ്ഞുങ്ങളുടെ ഒരു കുർബാനയിലാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ മിണ്ടാതിരിക്കും. ചില ആളുകൾ അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഒരു കുഞ്ഞെഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയുന്ന ഒരു ഉത്തരം ഇതാണ്, അച്ഛോ തിരുഹൃദയം
പുറത്തും നമ്മുടെ ഹൃദയം അകത്തുമാണ്. അപ്പോൾ തന്നെയാണ് ഏറ്റവും വലിയൊരു വ്യത്യാസം. തിരുഹൃദയം പുറത്തും നമ്മുടെ ഹൃദയം അകത്തുമാണ്. എങ്ങനെ മറ്റുള്ളവരെ സ്നേഹിക്കാമെന്ന് ഓർത്ത് തനിക്കാകുന്ന വിധത്തിലൊക്കെ വചനത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അവസാന തുള്ളി രക്തം വരെ നമ്മോടുള്ള സ്നേഹത്താൽ ചിന്തിയിട്ടുള്ള ആ രക്തം അത് പിന്നെ എങ്ങനെയാണ് പുറത്ത് വരാതിരിക്കുക? അങ്ങനെ എല്ലാവരെയും സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് പുറത്ത് വന്ന ആ ഹൃദയത്തെ നോക്കി നമ്മൾ പ്രാർത്ഥിക്കും, എൻ്റെ ഹൃദയം അങ്ങയുടെ ഹൃദയം പോലെ ആക്കണമേ. എന്നിട്ട് നമ്മൾ നമ്മളെ തന്നെ സ്നേഹിച്ച് അങ്ങനെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോയി എനിക്ക് മാത്രമായിട്ട് ഒതുങ്ങുന്ന ഒരു ഹൃദയമായിട്ട് മാറും. അങ്ങനെയുള്ള ഹൃദയങ്ങളാണ് കുറച്ചൊക്കെ കഴിയുമ്പോൾ പൊട്ടിപ്പോയി അല്ലെങ്കിൽ നിന്നുപോയി എന്നൊക്കെ നമ്മൾ വാർത്തകളിലൊക്കെ വായിക്കുന്നത്. ഇപ്പം ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും അധികം ഹൃദ്രോഗികൾ കൂടി വരുന്നൊരു കാലഘട്ടമാണ്. എന്തുകൊണ്ടായിരിക്കും? നമ്മൾ തന്നെ ചിന്തിക്കേണ്ട കാര്യം ഇതാണ്. നമ്മൾ പ്രാർത്ഥനയിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ ജീവിതം കൊണ്ട് അങ്ങനെ തിരുഹൃദയമായിട്ട് മാറാനായിട്ട് നമുക്ക് സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വാസ്തവം. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക. വലിയ കാര്യങ്ങളൊന്നും ചിന്തിക്കാനില്ല, നമുക്ക് പ്രാർത്ഥിക്കാനുമില്ല. സോളമനൊക്കെ പ്രാർത്ഥിച്ചതുപോലെ കടൽ പോലെ അല്ലെങ്കിൽ ആകാശം പോലെ വിശാലമൊരു ഹൃദയം എനിക്ക് തരണമേ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചില്ലെങ്കിലും ഈ ഒരു പ്രാർത്ഥന കാലങ്ങളായിട്ട് പാരമ്പര്യമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന തന്നെ കുറച്ചുകൂടി ആത്മാർത്ഥതയോടെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് അതിൻ്റെ അർത്ഥമറിഞ്ഞ് നമ്മളൊന്ന് ജീവിക്കാനായിട്ട് പരിശ്രമിച്ചാൽ മതി. എൻ്റെ ഹൃദയം അങ്ങോട്ട് തിരുഹൃദയം പോലെ ആക്കണമെന്ന്. അപ്പോൾ കിട്ടുമെന്നേ നമുക്ക് ഈ കല്ല് പോലുള്ള ഹൃദയമൊക്കെ പതുക്കെ പതുക്കെ അലിഞ്ഞ് കർത്താവ് വചനത്തിൽ വാഗ്ദാനം ചെയ്യുന്നത് പോലെ മാംസളമായൊരു ഹൃദയം നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരെയും അകമഴിഞ്ഞ് സ്നേഹിക്കുവാൻ, വേലികളില്ലാതെ അതിർത്തികളില്ലാതെ എല്ലാവരെയും ഉൾക്കൊള്ളുവാനൊക്കെ ആയിട്ട് സാധിക്കും. ഈ ദിവസം ഇറങ്ങിയ നമ്മുടെ ക്രിസ്ത്യൻ സ്വഭാവമുള്ള ഒരു സിനിമയുണ്ട്, രണ്ട് ദിവസമായിട്ടുള്ളൂ, 12 എന്നാണ് അതിൻ്റെ പേര്. ഇപ്പോൾ ശിഷ്യന്മാരുടെ എണ്ണം സൂചിപ്പിക്കുന്ന ഒരു എണ്ണമാണത്, 12. ഇപ്പോൾ പേര് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ പോസ്റ്റർ കാണുമ്പോൾ നമ്മൾ സാധാരണ ഒരു സിനിമയാണെന്ന് വിചാരിക്കും, പക്ഷേ ബൈബിളുമായിട്ട് വളരെയധികം ചേർത്ത് വച്ചിരിക്കുന്ന ഒരു സിനിമ. അപ്പോൾ അതിൽ ശിഷ്യന്മാരായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ റോള് ചെയ്യുന്നൊരു കഥാപാത്രം പറയുന്നൊരു ഡയലോഗുണ്ട്. അതായത് ഇതിൽ ആരാണ് ഗുരുവിനെ ഒറ്റിക്കൊടുത്തതെന്നുള്ളൊരു ചോദ്യം വരുമ്പോൾ അവൻ പറയുന്നു, അവനെ നിങ്ങൾക്ക് കണ്ടുപിടിച്ച് തന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അവരെ ശിക്ഷിക്കാം. അപ്പോൾ ആ ശിഷ്യനായിട്ട് അല്ലെങ്കിൽ അവൻ്റെ കൂട്ടുകാരനായിട്ടിരുന്ന പത്രോ പറയുന്നൊരു കാര്യമുണ്ട്, എല്ലാവരെയും സ്നേഹത്തോടെ ചേർത്ത് നിർത്താനാണ് അവൻ ഞങ്ങളെ പഠിപ്പിച്ചത്, അല്ലാതെ ഒഴിവാക്കാനല്ല. അപ്പോൾ അങ്ങനെ ചേർത്ത് നിർത്തുന്ന ഹൃദയങ്ങളെ മാത്രമേ തിരുഹൃദയമെന്ന് വിളിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. നമ്മൾ ഓർക്കുക, നമ്മൾ എല്ലാവരെയും ചേർത്ത് നിർത്തുന്നവരാണോ അല്ലെങ്കിൽ ഓരോരുത്തരെ ഒഴിവാക്കി നമ്മൾ എനിക്ക് ഞാൻ മാത്രം മതി എന്നുള്ളൊരു ചിന്തയിൽ ഒതുങ്ങിക്കൂടുന്നവരാണോ? അങ്ങനെയെങ്കിൽ പതിയെ പതിയെ നമ്മളും കല്ലുപോലുള്ള നേരത്തെ കണ്ട കഥയിലെ ഇന്ദ്രൻ്റെ ഹൃദയം പോലെ, ചെറിയൊരു ഹൃദയം പോലെ ആയിട്ട് നമ്മൾ മാറും. അല്ലായെങ്കിൽ നമുക്കാകുന്ന വിധത്തിൽ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്ത് വലിയ ഹൃദയം, ഈശോയുടെ ഹൃദയത്തോളം വലിപ്പമുള്ള ഹൃദയമായിട്ട് മാറും. ഏത് ഹൃദയമാണ് വേണ്ടതെന്ന് നമുക്ക് തീരുമാനിക്കാം, നമുക്ക് ജീവിക്കാം. തിരുഹൃദയം അതിനു വേണ്ട കെൽപ്പ് നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് എഴുന്നേറ്റ് നിന്നുകൊണ്ട് നമ്മുടെ വിശ്വാസം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും ദൃശ്യവും അദൃശ്യവുമായ എല്ലാറ്റിൻ്റെയും സൃഷ്ടാവും സർവശക്തനുമായ പിതാവിലും ഞാൻ വിശ്വസിക്കുന്നു. ഏകകർത്താവും ജാതനായ ഏകദൈവപുത്രനും എല്ലാവിധങ്ങൾക്കും മുൻപ് പിതാവിലും ജനിച്ചവനുമായ യേശു ക്രിസ്തുവിലും ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൽ നിന്നുള്ള ദൈവവും പ്രകാശത്തു നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും ജനിച്ചവനെങ്കിലും സൃഷ്ടിക്കപ്പെടാത്തവനും പിതാവുമായ സത്യലേഖനമായ അവിടുന്ന് വഴി സകലവും സൃഷ്ടിക്കപ്പെട്ട് മനുഷ്യരായി നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും അവിടുന്ന് സ്വർഗത്തിൽ നിറങ്ങി പരിശുദ്ധാത്മാവാൽ കനികാമറിയത്തിൽ നിന്ന് ശരീരം സ്വീകരിച്ച് മനുഷ്യനായി തീർന്ന് പന്ത്യോസ് പിലാത്തോസിൻ്റെ കാലത്ത് നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട് പീഡകൾ സഹിച്ച് മരിച്ച് അടക്കപ്പെട്ട് വിശുദ്ധ ലിഖിതങ്ങളനുസരിച്ച് 3 ദിവസം ഉയർത്തുകയും സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുകയും പിതാവിൻ്റെ വലത്തുഭാഗത്തിരിക്കുകയും ചെയ്യുന്നു. ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ അവിടുന്ന് മഹത്വത്തോടെ വീണ്ടും വരും. അവിടുത്തെ രാജ്യത്തിന് അവസാനമുണ്ടാവുകയുമില്ല. കർത്താവും ജീവദാതാവും പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്നവനും പിതാവിനോടും പുത്രനോടുമൊപ്പം ആരാധിക്കപ്പെടുന്നവനും സ്തുതിക്കപ്പെടുന്നവനും പ്രവാചകന്മാർ വഴി സംസാരിച്ചവനുമായ പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. ഏകവും വിശുദ്ധവും സാർവത്രികവും അപ്പോസ്തലികവുമായ സഭയിലും ഞാൻ വിശ്വസിക്കുന്നു.
പാപങ്ങളുടെ മോചനത്തിനായുള്ള ഏകജ്ഞാന സ്നാനം ഞാൻ ഏറ്റുപറയുകയും മരിച്ചവരുടെ ഉയർപ്പും വരുവാനിരിക്കുന്ന യുഗത്തിലെ ജീവിതവും ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ആമേൻ. പ്രിയ സഹോദരരെ, യേശുവോളം വിശാലമായൊരു ഹൃദയം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈ ദിവസത്തിൽ. ആ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാനായിട്ട് നമ്മുടെ ഹൃദയത്തിലുള്ള പ്രാർത്ഥനകളെ ഈ നിമിഷം ഓർക്കാം. ഓരോ പ്രാർത്ഥനയ്ക്ക് ശേഷവും കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് ഏറ്റിച്ചൊല്ലാം. സ്നേഹനാഥനായ ഈശോയെ, തിരുസഭയെ നയിക്കുന്ന പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയെയും രൂപത അധ്യക്ഷൻ ജോസഫ് കാരിക്കശ്ശേരി പിതാവിനെയും മറ്റെല്ലാ വൈദികരെയും സന്യസ്തരെയും, പ്രത്യേകമായി ഞങ്ങളുടെ ഇടവകയെ നയിക്കുന്ന നോയൽ അച്ഛനെയും അങ്ങേ തിരുമുൻപിൽ സമർപ്പിക്കുന്നു. അങ്ങേ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ ഇവരെ നിറയ്ക്കണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കുടുംബത്തെ സ്ഥാപിക്കുകയും കുടുംബജീവിതത്തെ അനുഗ്രഹിക്കുകയും ചെയ്ത കർത്താവെ, ഞങ്ങളുടെ ഇടവകയിലെ ഓരോ കുടുംബങ്ങളെയും സമർപ്പിക്കുന്നു. അങ്ങയുടെ തിരുഹൃദയത്തിലെ തിരുമുറികളിൽ നിന്നൊഴുകുന്ന തിരുരക്തത്താലും തിരുജലത്താലും എല്ലാ കുടുംബങ്ങളെയും കഴുകി വിശുദ്ധീകരിച്ച് പ്രകാശവും ജീവനുമായ അങ്ങിലേക്ക് ഏറ്റെടുക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. രോഗികൾക്ക് ആശ്വാസവും പാപികളുടെ സങ്കേതവുമായ ഈശോയെ, ആത്മീയവും ശാരീരികവുമായി വേദന അനുഭവിക്കുന്ന എല്ലാ രോഗികളെയും അങ്ങ് ആശ്വസിപ്പിക്കണമേ. അവർക്ക് വേദനയിൽ സഹനശക്തിയും രോഗത്തിൽ ശാന്തിയും പ്രയാസങ്ങളിൽ സന്തോഷവും കൊടുത്ത് അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ലോകാവസാനം വരെ എന്നും ഞാൻ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കുമെന്ന് അരുൾ ചെയ്ത കർത്താവേ, ഞങ്ങളുടെ ഹൃദയങ്ങളെയും അധരങ്ങളെയും വിശുദ്ധീകരിക്കണമേ. വിശുദ്ധിയില്ലാത്ത ഹൃദയങ്ങളിൽ നിന്ന് വാസമുറപ്പിക്കുകയില്ലല്ലോ സർവശക്തനെ. ഞങ്ങളെ അനുതാപമുള്ള ഹൃദയത്തിന് ഉടമകളാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ജീവനും പുനരുദ്ധാനവും ഞാനാകുന്നു എന്നരുൾ ചെയ്ത കർത്താവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നും മരിച്ചുപോയ ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ എല്ലാവരെയും സമർപ്പിക്കുന്നു. ഇവർ ജീവിതയാത്രയിൽ ചെയ്തു പോയ എല്ലാ പാപങ്ങൾക്കും മാപ്പു നൽകിക്കൊണ്ട് അങ്ങയുടെ സ്വർഗീയ ഭവനത്തിലേക്ക് സ്വീകരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മൗനമായി നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങളെ നിമിഷം ഓർക്കാം. ഈ ദിവസം ജന്മദിനങ്ങൾ, വിവാഹ വാർഷികങ്ങൾ ഓർക്കുന്നവരെ സമർപ്പിക്കാം. കർത്താവിൻ്റെ അനുഗ്രഹത്താൽ നല്ല റിസൾട്ടുകൾ ലഭിച്ച മക്കൾ പുതിയ കലാലയങ്ങളിലേക്ക്, വിദ്യാലയങ്ങളിലേക്കൊക്കെ അഡ്മിഷന് വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. അവരെ നമുക്ക് സമർപ്പിക്കാം. സാമ്പത്തിക ഞെരുക്കങ്ങളിലൂടെ കടന്നു പോകുന്ന ഒത്തിരി പേര്, അവരെ നമുക്ക് തിരുഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം. ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് കൂടുതൽ ആഴമായി മനസ്സിലാക്കുവാനുള്ള ഹൃദയം ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്ന എല്ലാവർക്കും നൽകണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളയണമേ. ആമേൻ. കാഴ്ച സമർപ്പണം. കാസയിൽ വിഞ്ഞെന്ന പോലെ പീലാസയിൽ അപ്പമെന്ന പോലെ കാസയിൽ വിഞ്ഞെന്ന പോലെ പീലാസയിൽ അപ്പമെന്ന പോലെ എൻ മനം നൽകുന്നു ഞാൻ കാഴ്ചയായി ബലിപീഠേ.
ജീവിതം നൽകുന്നു ഞാൻ തിരുവിഷ്ടം നിറവേറ്റിടാനാ കാശയിൽ വീഞ്ഞെന്ന പോലെ പീലാശയിൽ അപ്പമെന്ന പോലെ എൻ മനം നൽകുന്നു ഞാൻ കാഴ്ചയായി ബലിപീഠേ എൻ ഹിതം നൽകുന്നു ഞാൻ തിരുവിഷ്ടം നിറവേറ്റിടാനാ കൈക്കൊള്ളു കനിവോടെ കരുണാമയ കൺചിമ്മാതെന്നേ കാത്തിടണേ കൈക്കൊള്ളു കനിവോടെ കരുണാമയ കൺചിമ്മാതെന്നേ കാത്തിടണേ കരുതലും കാവലും നീ കരുതലും കാവലും നീ കാശയിൽ വീഞ്ഞെന്ന പോലെ പീലാശയിൽ അപ്പമെന്ന പോലെ ശമിയലും ചെയ്തികളെന്നും കരുണാർദ്ര സ്നേഹത്താൽ കഴുകേണമേ കന്മശമിയലും ചെയ്തികളെന്നും കരുണാർദ്ര സ്നേഹത്താൽ കഴുകേണമേ പ്രിയ സഹോദരന്റെയും നിങ്ങളുടെയും ബലി സർവശക്തനും പിതാവുമായ ദൈവത്തിന് സ്വീകാര്യമാകുവാൻ വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുവിൻ. കർത്താവ് തന്റെ നാമത്തിന്റെ സ്തുതിക്കും മഹിമയ്ക്കും നമ്മുടെയും അവിടുത്തെ തിരുസഭ മുഴുവന്റെ നന്മയ്ക്കുമായി അങ്ങേക്കരങ്ങളിൽ നിന്ന് ഈ ബലി സ്വീകരിക്കുമാറാകട്ടെ. കരുണാസമ്പന്നനായ പിതാവായ ദൈവമേ, സ്നേഹാതിരേകത്താൽ അങ്ങ് ഞങ്ങളെ അവാജ്യമായ നന്മയാൽ അങ്ങയുടെ ജാതനെ നൽകുകയും ചെയ്തുവല്ലോ. അവിടത്തോട് ഐക്യപ്പെട്ട് അങ്ങേക്ക് അർഹമായ ആരാധനയർപ്പിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഈ പ്രാർത്ഥന കേട്ടരുളേണമേ. ആമേൻ. കർത്താവ് നിങ്ങളോടു കൂടെ. അങ്ങേ ആത്മാവോടും കൂടെ. ഹൃദയങ്ങൾ ഉയർത്തുവിൻ. കർത്താവിലേക്ക് ഞങ്ങൾ ഉയർത്തിയിരിക്കുന്നു. നമ്മുടെ കർത്താവായ ദൈവത്തിനു നന്ദി പ്രകാശിപ്പിക്കാം. അതുചിതവും ന്യായവുമത്രേ. കർത്താവേ, പരിശുദ്ധനായ പിതാവേ, സർവശക്തനും നിത്യനുമായ ദൈവമേ, ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി എങ്ങും എപ്പോഴും അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞതയർപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ഉചിതവും ന്യായവും യോഗ്യവും രക്ഷാകരവുമാണല്ലോ. കുരിശിലുയർത്തപ്പെട്ട് അവിടുന്ന് നമുക്ക് വേണ്ടി വിസ്മരണീയമായ സ്നേഹത്താൽ തന്നെ തന്നെ നൽകുകയും സഭയുടെ കുദാശകൾ നിർഗളിക്കുന്ന കുത്തിത്തുറക്കപ്പെട്ട വിലാവിൽ നിന്ന് രക്തവും ജലവും ചൊരിയുകയും ചെയ്തു. അങ്ങനെ രക്ഷകന്റെ തുറന്ന ഹൃദയത്തിലേക്ക് ആകർഷിക്കപ്പെട്ട് രക്ഷയുടെ ആ നീരുറവിൽ നിന്ന് എല്ലാവരും സന്തോഷപൂർവ്വം നിരന്തരം പാനം ചെയ്യുന്നുവല്ലോ. ആകയാൽ എല്ലാ വിശുദ്ധരോടും മാലാഖമാരോടും കൂടെ അവിരാമം ഞങ്ങൾ അങ്ങേ പ്രകീർത്തിച്ചുകൊണ്ട് പാടി സ്തുതിക്കുന്നു. പരിശുദ്ധൻ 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 സൈന്യങ്ങളുടെ കർത്താവ ദൈവം പരിശുദ്ധൻ ദൈവം പരിശുദ്ധൻ നിരുപമമങ്ങി മഹിമകളാ നിറഞ്ഞു മഹിയും വിണ്ടലവും
ഹോസാന അത്യുന്നതങ്ങളിൽ ഹോസാന കർത്താവിൻ തിരുനാമത്തിൽ വരുവോ നേറ്റം ധന്യനുമാ ഹോസാന ഹോസാന അത്യുന്നതങ്ങളിൽ ഹോസാന കർത്താവേ സർവവിശുദ്ധിയുടെയും ഉറവിടമായ അങ്ങ് സത്യമായും പരിശുദ്ധനാകുന്നു. ആകയാൽ അങ്ങേ ആത്മാവാൽ മഞ്ഞുകണം പോലെ ഈ കാണിക്കകൾ പവിത്രമാക്കണമേ. അങ്ങനെ ഞങ്ങൾക്കായി ഇവ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമായി തീരുമാറാകട്ടെ. അവിടെ നുറ്റിക്കൊടുക്കപ്പെട്ട് സ്വമനസാലെ പീഡകൾ സഹിച്ചപ്പോൾ അപ്പമെടുത്ത് കൃതജ്ഞത പ്രകാശിപ്പിച്ച് മുറിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുളിച്ചിരു, എല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ, എന്നാലിത് നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കുവാനിരിക്കുന്ന എൻ്റെ ശരീരം ആകുന്നു. അപ്രകാരം അത്താഴം കഴിഞ്ഞ് പാനപാത്രമെടുത്ത് വീണ്ടും അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുളിച്ചേരു, എല്ലാവരും വാങ്ങി ഇതിൽ നിന്ന് കുടിക്കുവിൻ, എന്തെന്നാലിത് നിങ്ങൾക്ക് വേണ്ടിയും അനേകർക്ക് വേണ്ടിയും പാപമോചനത്തിനായി ചിന്തപ്പെടാനിരിക്കുന്ന എൻ്റെ രക്തത്തിൻ്റെ നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ പാനപാത്രമാകുന്നു. ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. വിശ്വാസത്തിൻ്റെ രഹസ്യം കർത്താവേ അങ്ങ് വീണ്ടും വരുന്നതുവരെ അങ്ങേ മരണം ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു, അങ്ങേ ഉയർപ്പ് ഞങ്ങൾ ഏറ്റുപറയുന്നു. ആകയാൽ കർത്താവേ അവിടുത്തെ മരണവും ഉയർപ്പും ഓർത്തുകൊണ്ട് അങ്ങേ തിരുമുമ്പിൽ നിൽക്കുന്നതിനും അങ്ങേ പരിചരിക്കുന്നതിനും അർഹരാക്കി തീർത്തതിനും നന്ദി പറഞ്ഞുകൊണ്ട് ജീവൻ്റെ അപ്പവും രക്ഷയുടെ പാനപാത്രവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ ശരീരത്തിലും രക്തത്തിലും പങ്കുചേരുന്ന ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവിൽ ഒന്നായി ചേർക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവ് ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന അങ്ങേ സഭയെ ഓർക്കണമേ. ഞങ്ങളുടെ ഫ്രാൻസിസ് പാപ്പയോടും ഞങ്ങളുടെ രൂപതാധ്യക്ഷനായ ജോസഫ് മെത്രാനോടും വൈദിക ഗണത്തോടുമൊത്ത് സഭാമക്കളെ അങ്ങ് സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലെത്തിക്കണമേ. ഉയർപ്പിൻ്റെ പ്രത്യാശയുടെ നിദ്ര കൊള്ളുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെയും അങ്ങയുടെ കാരുണ്യത്തിൽ മരണമടഞ്ഞ സകലരെയും അങ്ങ് ഓർക്കുകയും അങ്ങേ മുഖത്തിൻ്റെ പ്രകാശത്തിലേക്ക് അവരെ സ്വീകരിക്കുകയും ചെയ്യണമേ. ഞങ്ങളെല്ലാവരിലും കനിയണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അങ്ങനെ ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തോടും ആ കന്യകയുടെ ഭർത്താവായ വിശുദ്ധ യോസേപ്പിനോടും അനുഗ്രഹീതരായ അപ്പോസ്തലന്മാരോടും കാലാകാലങ്ങളിൽ അങ്ങേ പ്രസാദിപ്പിച്ച സകല വിശുദ്ധരോടുമൊത്ത് നിത്യജീവനിൽ പങ്കുചേരുവാൻ ഞങ്ങളെ അർഹരാക്കുകയും അങ്ങയുടെ പുത്രനായ യേശു ക്രിസ്തു വഴി ഞങ്ങളങ്ങേ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ക്രിസ്തുവിലൂടെ ക്രിസ്തുവിനോടുകൂടെ ക്രിസ്തുവിൽ തന്നെ സർവശക്തനായ ദൈവവും പിതാവുമായ അങ്ങേക്ക് പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ബഹുമതിയും മഹത്വവും എന്നും എന്നേക്കും. കർത്താവു നമ്മെ പഠിപ്പിച്ച പ്രാർത്ഥന പ്രത്യാശയോടെ വമാലപിക്കാം. സ്വർഗത്തിൽ വാഴും ഞങ്ങൾ ദന്താരാ നിന്നാമം പൂജിതമായിടേണം, വരണം നിൻ രാജ്യം സ്വർഗത്തിലേപ്പോ നിന്നുള്ളം പാരിലുമായിടേണം, അന്നോ വേണ്ടെന്നോ ആഹ്.
ആഹാരമിന്നും ഞങ്ങൾക്കു നൽകുമാറായിടേണം. തന്നീർത്തന്ദ്രോഹം ഞങ്ങൾ ക്ഷമിക്കുമ്പോൾ ഞങ്ങൾ തന്ദ്രോഹവും നീ ക്ഷമിക്ക. പാപപരീക്ഷയിൽ ഉൾപ്പെടുത്താതെ തിന്മയിൽ നിന്നു നീ കാത്തിടേണം. കർത്താവേ, എല്ലാ തിന്മകളിൽ നിന്ന് ഞങ്ങളെ മോചിക്കണമേ. ഞങ്ങളുടെ ദിനങ്ങളിൽ സമാധാനം നൽകണമേ. അനുഗ്രഹപൂർണമായ പ്രത്യാശയും ഞങ്ങളുടെ രക്ഷകനായ യേശു ക്രിസ്തുവിൻ്റെ ആഗമനവും പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങയുടെ കരുണയുടെ സഹായത്തിൽ ശക്തി പ്രാപിച്ച് ഞങ്ങളെപ്പോഴും പാപത്തിൽ നിന്ന് മോചിതരാവുകയും എല്ലാ വിപത്തുകളിൽ നിന്ന് സുരക്ഷിതരാവുകയും ചെയ്യുമാറാകട്ടെ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നു എന്നങ്ങയെ അപ്പോസ്തലന്മാരുടെ അരുൾ ചെയ്ത കർത്താവായ യേശു ക്രിസ്തുവേ, ഞങ്ങളുടെ പാപങ്ങളെല്ലാം പിന്നെയോ അങ്ങയെ സഭയുടെ വിശ്വാസം തൃക്കൺ പാർത്ത് അങ്ങയുടെ തിരുവള്ളം അനുസരിച്ച് സഭയ്ക്ക് സമാധാനവും ഐക്യവും നൽകുവാൻ കനിയണമേ. എന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഈ പ്രാർത്ഥന കേട്ടരുളയണമേ. ആമേൻ. കർത്താവിൻ്റെ സമാധാനം നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. അങ്ങേ ആത്മാവോടും കൂടെ. നമുക്ക് പരസ്പരം സമാധാനം ആശംസിക്കാം. ലോകത്തിൻ പാപങ്ങൾ നീക്കിയിടും ദൈവത്തിൻ കുഞ്ഞാടേ, ഞങ്ങളിൽ നീ കനിയണമേ. ലോകത്തിൻ പാപങ്ങൾ നീക്കിയിടും ദൈവത്തിൻ കുഞ്ഞാടേ, ഞങ്ങളിൽ നീ കനിയണമേ. ലോകത്തിൻ പാപങ്ങൾ നീക്കിയിടും ദൈവത്തിൻ കുഞ്ഞാടേ, ഞങ്ങൾക്കു ശാന്തി നൽകണമേ. ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്നവൻ. കുഞ്ഞാടിൻ്റെ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്ന നമ്മളെല്ലാവരും അനുഗ്രഹീതർ. കർത്താവേ, എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല, അങ്ങൊരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി എൻ്റെ ആത്മാവ് സുഖം പ്രാപിക്കും. Thank you.
തിരുവചനം പകരാ അരികിൽ നീ വന്നിരുന്നു അറിഞ്ഞില്ല എന്തേ നാഥ അവിടുത്തെ സാന്നിധ്യം ഞാൻ തിരുവചനം പകരാ അരികിൽ നീ വന്നിരുന്നു അറിഞ്ഞില്ല എന്തേ നാഥ അവിടുത്തെ സാന്നിധ്യം ഞാൻ ഇരുളിൻ്റെ പാത തേടി അലയവേ ഞാനറിഞ്ഞു മനസുഖമങ് തിരുഹൃദയ വണക്കം. ജപം. ആകാശത്തെ വിസ്മയിപ്പിക്കുന്ന ദിവ്യസ്വരനായ ഈശോയെ അങ്ങേ ഞാൻ ആരാധിക്കുന്നു. സ്വർഗവാസികളുടെ സന്തോഷമേ, പ്രകാശമേ അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു. സ്നേഹം നിറഞ്ഞ ഈശോയുടെ ദിവ്യഹൃദയമേ, ആ കർത്താവേ, പാപാന്തകാലത്താൽ അവലക്ഷണമായിരിക്കുന്ന എൻ്റെ ആത്മാവിനെ തൃക്കൺ പാർക്കണമേ. ഞാൻ അങ്ങേ ദൈവിക ശക്തിയെയും സ്നേഹത്തെയും അറിയുന്നതിനും അങ്ങേ സദാ പ്രസാദിപ്പിക്കുന്നതിനും അങ്ങയുടെ നേർക്കുള്ള സ്നേഹത്താൽ ജ്വലിക്കുന്നതിനും കർത്താവേ എനിക്ക് ഇടവരുത്തണമേ. എൻ്റെ പ്രകാശവും വെളിച്ചവുമായ ഈശോയെ, എൻ്റെ ഹൃദയാന്ധകാരത്തെ അകറ്റി എന്നെ പ്രകാശിപ്പിക്കണമേ. അങ്ങയുടെ ദിവ്യ ഹൃദയത്തിലെ രക്തത്താൽ കഴുകി എന്നെ വിശുദ്ധീകരിക്കണമേ. ആമേൻ. സുകൃത ജപം. ഈശോ മിശിഹായുടെ ദിവ്യഹൃദയത്തിൻ പ്രകാശമേ, എന്നെ പ്രകാശിപ്പിക്കണമേ. ഈശോ മിശിഹായുടെ ദിവ്യഹൃദയത്തിൻ പ്രകാശമേ, എന്നെ പ്രകാശിപ്പിക്കണമേ. ഈശോ മിശിഹായുടെ ദിവ്യഹൃദയത്തിൻ പ്രകാശമേ, എന്നെ പ്രകാശിപ്പിക്കണമേ. സൽക്രിയയായി നിന്റെ രക്ഷയ്ക്ക് തടസ്സമായിരിക്കുന്ന കാര്യങ്ങൾ ഏവയെന്ന് ആലോചിച്ച് അവയെ നീക്കുവാൻ പരിശ്രമിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങേ സ്നേഹകൂദാശയിൽ പങ്കാളികളായിത്തീർന്ന് അങ്ങയുടെ കാരുണ്യം ഞങ്ങൾ കേണപേക്ഷിക്കുന്നു. ഭൂമിയിൽ ക്രിസ്തുവിനോട് ഞങ്ങൾ അനുരൂപരായിത്തീരുകയും സ്വർഗത്തിൽ അവിടുത്തെ മഹത്വത്തിൽ പങ്കാളികളായിത്തീരുവാൻ അർഹരാക്കുകയും ചെയ്യുമാറാകട്ടെ. എന്നെന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഈ പ്രാർത്ഥന കേട്ടരുളേണവേ. ആമേൻ. നമുക്കിരിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവ് നിങ്ങളോടുകൂടെ. ആത്മാവോടും കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും പ്രിയപ്പെട്ടവരെയും ഈ ദേശം മുഴുവനെയും നിങ്ങളുടെ തൊഴിൽ മേഖലകളെയും മക്കളുടെ പഠന മേഖലകളെയും നിങ്ങളുടെ വാഹനങ്ങളെയും നിങ്ങളുടെ എല്ലാ ജീവിതാഭിലാഷങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിച്ച് വിശുദ്ധീകരിച്ച് സംരക്ഷിക്കുമാറാകട്ടെ. തിരുഹൃദയം നൽകുന്ന സ്നേഹത്തിലും സന്തോഷത്തിലും നമുക്ക് ജീവിക്കാം. ദിവ്യബലി സമാപിച്ചു. ദൈവത്തിന് നന്ദി. കർത്താവിൻ്റെ സംരക്ഷണം നിറഞ്ഞ നല്ലൊരു ആഴ്ചയും നല്ലൊരു തിരുഹൃദയ തിരുനാളും ആശംസിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ജീവന്റെ തെളിച്ചം നീയൻ അഭയമല്ലേ അമ്മേ, നീയൻ അഭയമല്ലേ. നീയൻ്റെ വെളിച്ചം ജീവന്റെ തെളിച്ചം നീയൻ അഭയമല്ലേ അമ്മേ, നീയൻ അഭയമല്ലേ. കൈവടിയരുതേ കന്യാ മറിയമേ, കനിവിൻ കേദാരവേ അമ്മേ, കനിവിൻ കേദാരവേ. നീ എൻ്റെ വെളിച്ചം ജീവന്റെ തെളിച്ചം നീയൻ അഭയമല്ലേ അമ്മേ, നീയൻ അഭയമല്ലേ.